മൂത്ത മണം വരുമ്പോൾ ചെറുതായി കോളിഫ്ലവർ അരിഞ്ഞതും ചേർത്തിളക്കി ചെറിയ രീതിയിൽ മൂടി വെച്ച് വേവിക്കുക. വേവുമ്പോൾ അടുപ്പിൽ നിന്നിറക്കി ഉപയോഗിക്കാം. ചീനി അമരക്ക തോരൻ. ചേരുവകൾ: ചീനി അമരക്ക 250 ഗ്രാം, ചുവമുള്ളി 100 ഗ്രാം, തേങ്ങ തിരുമിയത് 1 കപ്പ്, മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 നുള്ള്, ജീരകം പാകത്തിന്, വെളുത്തുള്ളി 2 അല്ലി, വറ്റൽമുളക് 2 എണ്ണം, കടുക് ആവശ്യത്തിന്, വെളിച്ചെണ്ണ കറിവേപ്പില പാകത്തിന്, ഉപ്പ് പാകത്തിന്. ചീനി അമരക്ക ചെറിയ ഉള്ളിയും പൊടി പൊടിയായി അരിയുക. ചീനച്ചട്ടിയിൽ അല്പം എണ്ണയൊഴിച്ച് കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ഇട്ട് മൂപ്പിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരക്കയും ഉള്ളിയും ഇതിൽ ചേർത്തിളക്കി അല്പം വെള്ളവും ഉപ്പും ചേർത്ത് അടച്ച് മൂടി വേവിക്കുക. ഇതിന് അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അമരക്ക വെന്ത ശേഷം തേങ്ങ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എന്നിവ തോരൻ അരക്കുന്നതുപോലെ അരച്ച് അതിലിടുക. അതിനുശേഷം വെള്ളം തോർത്തിയെടുക്കുക. മുളക് പൊടിക്ക് പകരം പച്ചമുളക് അരച്ചാലും മതി. ക്യാബേജ് തോരൻ. ചേരുവകൾ: ക്യാബേജ് 1/2 കിലോ, ചെറിയ ഉള്ളി 100 ഗ്രാം, തേങ്ങ ചിരകിയത് 1 കപ്പ്, പച്ചമുളക് 3, മഞ്ഞൾപ്പൊടി 1 നുള്ള്, ജീരകം വെളുത്തുള്ളി പാകത്തിന്, ഉപ്പ് ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ക്യാബേജും ചെറിയ ഉള്ളിയും ചെറുതായി അരിയുക. തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എന്നിവ പരുപരുപ്പിനെ അരയ്ക്കുക. ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില എന്നിവ ഇട്ട് മൂപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ച ക്യാബേജും ഉള്ളിയും ഉപ്പും ചേർത്ത് അടച്ച മൂടി വേവിക്കുക. അല്പം വെന്ത ശേഷം അരച്ച കൂട്ടിച്ചേർക്കുക. അല്പം നേരം കഴിഞ്ഞ് അരപ്പ് വെന്തതിനു ശേഷം നന്നായി ഇളക്കിയെടുക്കുക. ബീട്രൂട്ട് തോരൻ. ചേരുവകൾ: ബീട്രൂട്ട് 1, സവാള 1, തേങ്ങ ചുരുക്കിയത് 1 കപ്പ്, ജീരകം 1 നുള്ള്, വെളുത്തുള്ളി 2 അല്ലി, മുളകുപൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി പാകത്തിന്, ഉപ്പ് പാകത്തിന്. ബീട്രൂട്ടും ഉള്ളിയും ചെറുതായി അരിഞ്ഞ് കടുക് വറുത്തിടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. അതിനുശേഷം മുളകുപൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇവ അരച്ച കൂട്ട് ബീട്രൂട്ട് വെന്തു വരുമ്പോൾ അതിൽ ചേർത്ത് അടച്ചു വയ്ക്കുക. അല്പസമയം കഴിഞ്ഞ് ഇളക്കി വാങ്ങി വയ്ക്കുക. കോവയ്ക്ക തോരൻ. ചേരുവകൾ: കോവയ്ക്ക 250 ഗ്രാം, ഉള്ളി ആവശ്യത്തിന്, തേങ്ങ തിരുമിയത് 1/2 കപ്പ്, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ജീരകം പാകത്തിന്, വെളിച്ചെണ്ണ 3 സ്പൂൺ, കടുക് 1 നുള്ള്, വറ്റൽമുളക് 3 എണ്ണം. തയ്യാറാക്കുന്ന വിധം: കോവയ്ക്കയും ഉള്ളിയും ചെറുതായി അരിഞ്ഞ് കടുക് വറുത്തിടുക. പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് അടച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിനുശേഷം തേങ്ങ തിരുമിയതും മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ജീരകം എന്നിവ ചതച്ചെടുത്തും കോവയ്ക്കയിൽ ചേർക്കുക. ശേഷം ഇളക്കി വാങ്ങി വയ്ക്കുക. ക്യാരറ്റ് തോരൻ. ചേരുവകൾ: ക്യാരറ്റ് 1/2 കിലോ, സവാള 1, തേങ്ങ 1/2 കപ്പ്, പച്ചമുളക് 3 എണ്ണം, ജീരകം വെളുത്തുള്ളി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കടുക് വെളിച്ചെണ്ണ പാകത്തിന്. തയ്യാറാക്കുന്ന വിധം: ക്യാരറ്റ്, സവാള എന്നിവ ചെറുതായി അരിഞ്ഞ് വയ്ക്കുക. ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് വറുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാളയും പാകത്തിന് ഉപ്പും അല്പം വെള്ളവും തളിച്ച് ചേർത്ത് അടച്ചു വെക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെന്തു വരുമ്പോൾ തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എന്നിവ ചതച്ച് ക്യാരറ്റിനൊപ്പം ചേർത്ത് വെള്ളം തോർത്തിയെടുക്കുക. പർപ്പടക തോരൻ. ചേരുവകൾ: പപ്പടം പൊടിച്ചത് 15 എണ്ണം, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് 1 ചെറിയ സ്പൂൺ, വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് 2 എണ്ണം, തേങ്ങ ചുരുക്കിയത് 1/2 കപ്പ്, ഉഴുന്ന പരിപ്പ്, കടുക്, വെളിച്ചെണ്ണ, കറിവേപ്പില എന്നിവ ആവശ്യത്തിന്. ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുക്, കറിവേപ്പില, ഉഴുന്ന പരിപ്പ് എന്നിവ ഇടുക. ഇവ മൂത്തു വരുമ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റുക. ഇവ ചുവന്നു വരുമ്പോൾ തേങ്ങ തിരിഞ്ഞത് ചേർത്ത് ഇളക്കണം. അതിനുശേഷം പൊരിച്ച പപ്പടം ചേർത്ത് ഇളക്കി വാങ്ങി വയ്ക്കുക. പടവലങ്ങ തോരൻ. ചേരുവകൾ: പടവലങ്ങ 1/2 കിലോ, ഉള്ളി 1/2 കിലോ, തേങ്ങ തിരിഞ്ഞത് 1/2 കപ്പ്, മുളകുപൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് പാകത്തിന്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ പാകത്തിന്. തയ്യാറാക്കുന്ന വിധം: പടവലങ്ങയും ഉള്ളിയും ചെറുതായി അരിഞ്ഞ് ഉപ്പ് ചേർത്ത് കടുക് വറുത്തു ചീനച്ചട്ടിയിലിടുക. അല്പം വെള്ളം ഒഴിച്ച് വേവിക്കുക. പടവലങ്ങ വെന്തു കഴിയുമ്പോൾ അതിനോടൊപ്പം തേങ്ങ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എന്നിവ ചതച്ച് ചേർത്തിട്ട് അരപ്പ് വെന്തു കഴിയുമ്പോൾ വെള്ളം തോർത്തിയെടുക്കുക. വെണ്ടയ്ക്ക തോരൻ. ചേരുവകൾ: വെണ്ടയ്ക്ക 1/2 ഗ്രാം, ഉള്ളി 150 ഗ്രാം, വറ്റൽമുളക് 4, മുളകുപൊടി 1 ടീസ്പൂൺ, ജീരകം വെളുത്തുള്ളി പാകത്തിന്, തേങ്ങ ചുരുക്കിയത് 1/2 കപ്പ്, മഞ്ഞൾപ്പൊടി 1 നുള്ള്, ഉപ്പ് പാകത്തിന്. വെണ്ടയ്ക്കയും ഉള്ളിയും ചെറുതായി അരിയുക. ചീനച്ചട്ടിയിൽ കടുക് വറുത്തിട്ട് ഇവ രണ്ടും വഴറ്റുക. പാകത്തിന് ഉപ്പ് ചേർക്കണം. തേങ്ങ, മുളകുപൊടി, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ചതച്ചെടുത്ത് ഇവ വഴറ്റിയ വെണ്ടയ്ക്കയിൽ ചേർത്തിളക്കി ഉപയോഗിക്കുക. ഉള്ളിത്തോരൻ.
ചേരുവകൾ ചെറിയ ഉള്ളി അരിഞ്ഞത് 250 ഗ്രാം തേങ്ങ ചുരകിയത് 1/2 കപ്പ് മുളക് പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 നുള്ള് വെളിച്ചെണ്ണ പാകത്തിന് തയ്യാറാക്കുന്ന വിധം ഉള്ളി ചെറുതായി അരിഞ്ഞ ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് താളിച്ചു വഴറ്റുക പാകത്തിന് ഉപ്പും ചേർക്കുക തേങ്ങ മുളക് പൊടി മഞ്ഞൾപ്പൊടി തുടങ്ങിയവ ചതച്ചെടുത്ത് കൂട്ട് വഴറ്റിയ ഉള്ളിയിൽ ചേർത്തിടുക കൂട്ട് വെന്ത ശേഷം ഇളക്കി വാങ്ങി വയ്ക്കുക ചേനത്തോരൻ ചേരുവകൾ ചേന 1/2 കിലോ മുരിങ്ങയ്ക്ക് 5 എണ്ണം ചക്കക്കുരു 20 എണ്ണം വറ്റൽ മുളക് 10 എണ്ണം തേങ്ങ തിരുമ്മിയത് 1/2 കപ്പ് ജീരകം 1 നുള്ള് വെളുത്തുള്ളി 3 അല്ലി വെളിച്ചെണ്ണ കറിവേപ്പില ആവശ്യത്തിന് തയ്യാറാക്കുന്ന വിധം ചേനയും ചക്കക്കുരുവും നീളത്തിൽ കീറി അരിയുക മുരിങ്ങയ്ക്ക് കുറുകെ മുറിച്ച് കഷ്ണങ്ങളാക്കുക ഇവയെല്ലാം കൂടി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വേവിക്കുക പാകത്തിന് ഉപ്പും ചേർക്കുക മുളക് പൊടി മഞ്ഞൾപ്പൊടി തേങ്ങ ജീരകം വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ ചതച്ചെടുക്കുക ചീനച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് കടുക് തളിച്ച് വെന്ത കഷ്ണങ്ങൾ അവയിലിട്ട് കൂട്ടം ചേർത്തിളക്കി അടച്ചിടുക വെള്ളം തോർന്ന ശേഷം ഇവ ഇറക്കി വയ്ക്കുക മരച്ചീനി തോരൻ ചേരുവകൾ മരച്ചീനി 1/2 കിലോ തേങ്ങ ചെറുക്കിയത് 1/2 കപ്പ് മുളക് പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 നുള്ള് ഉഴുന്നുപരിപ്പ് കടുക് പാകത്തിന് ജീരകം വെളുത്തുള്ളി ആവശ്യത്തിന് മരച്ചീനി ചെറുതായി അരിഞ്ഞ് കഴുകി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് വേവിക്കുക വെന്ത് വരുമ്പോൾ വെള്ളം ഊറ്റിക്കളഞ്ഞ് വാങ്ങുക ചീനച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് ഉഴുന്നുപരിപ്പ് കടുക് വറ്റൽ മുളക് കറിവേപ്പില എന്നിവ ഇട്ട് മൂപ്പിക്കുക ഇതിൽ മരച്ചീനി കഷ്ണങ്ങളിട്ട് ഇളക്കുക അധികം വെന്തുവരെ പോകാതെ നോക്കണം തേങ്ങ മുളക് പൊടി മഞ്ഞൾപ്പൊടി എന്നിവ ചതച്ചെടുത്ത് മരച്ചീനി കഷ്ണങ്ങളിലേക്കിട്ട് അല്പസമയം കഴിഞ്ഞ് വാങ്ങി വയ്ക്കുക ഉരുളക്കിഴങ്ങ് തോരൻ ചേരുവകൾ ഉരുളക്കിഴങ്ങ് 1/2 കിലോ മുളക് പൊടി 1 ടീസ്പൂൺ തേങ്ങ തിരുകിയത് 1/2 കപ്പ് മഞ്ഞൾപ്പൊടി 1 നുള്ള് ജീരകം വെളുത്തുള്ളി ആവശ്യത്തിന് തയ്യാറാക്കുന്ന വിധം ഉരുളക്കിഴങ്ങ് ചെറുതായി അരിയുക അരിഞ്ഞ ഉരുളക്കിഴങ്ങ് അല്പം വെള്ളമൊഴിച്ച് വേവിക്കുക വെന്ത് വരുമ്പോൾ പാകത്തിന് ഉപ്പ് ചേർക്കണം തേങ്ങ മുളക് പൊടി ജീരകം വെളുത്തുള്ളി എന്നിവ അരച്ച കൂട്ട് വെന്ത കഷ്ണങ്ങളിലിടുക കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ നോക്കണം ചീനച്ചട്ടിയിൽ അല്പം എണ്ണയൊഴിച്ച് ഉഴുന്നുപരിപ്പ് കടുക് വറ്റൽമുളക് കറിവേപ്പില എന്നിവയിൽ മൂപ്പിച്ചതിൽ ഈ തോരനിട്ട് ഇളക്കി വെള്ളം ചേർത്ത് എടുക്കുക പൈനാപ്പിൾ തോരൻ ചേരുവകൾ പൈനാപ്പിൾ 1 എണ്ണം തേങ്ങ തിരുമ്മിയത് 1/2 കപ്പ് മുളക് പൊടി 1 നുള്ള് വെളുത്തുള്ളി ജീരകം ആവശ്യത്തിന് മുളക് പൊടി 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കറിവേപ്പില പാകത്തിന് തയ്യാറാക്കുന്ന വിധം പൈനാപ്പിൾ ചെറുതായി കൊത്തിയരിയുക ചീനച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് ഉഴുന്നുപരിപ്പ് കറിവേപ്പില എന്നിവയിട്ട് മൂപ്പിക്കുക ഇവയിൽ പൈനാപ്പിൾ അരിഞ്ഞത് ഇട്ട് നല്ലതുപോലെ വഴറ്റുക തേങ്ങ മുളക് പൊടി മഞ്ഞൾപ്പൊടി തുടങ്ങിയ ചേരുവകൾ തോരൻ അരയ്ക്കുന്നത് പോലെ അരച്ച് പൈനാപ്പിൾ കഷ്ണങ്ങളിൽ ചേർക്കുക അല്പസമയം അടച്ചു വയ്ക്കുക വെന്ത ശേഷം വെള്ളം തോർത്തി വാങ്ങുക വാഴപ്പിണ്ടി തോരൻ ചേരുവകൾ പിണ്ടി ചെറുതായി അരിഞ്ഞത് 3 കപ്പ് തേങ്ങ തിരുമ്മിയത് 1/2 കപ്പ് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഉഴുന്നുപരിപ്പ് 1/2 സ്പൂൺ കടുക് 1/2 സ്പൂൺ ഉപ്പ് ആവശ്യത്തിന് ജീരകം 1 സ്പൂൺ വെളുത്തുള്ളി അല്ലി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മുളക് പൊടി 1/2 ടീസ്പൂൺ തയ്യാറാക്കുന്ന വിധം തേങ്ങ തിരുമ്മിയത് വെളുത്തുള്ളി ജീരകം മഞ്ഞൾപ്പൊടി മുളക് പൊടി എന്നിവ ചതച്ചു വയ്ക്കുക ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ കടുക് താളിച്ച് അരിഞ്ഞു വെച്ച പിണ്ടിയും ചതച്ചു വെച്ച കൂട്ടും ഉപ്പും ചേർത്ത് ഇടുക അതിനുശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കുക വെന്ത് കഴിയുമ്പോൾ വെള്ളം തോർത്തിയെടുക്കുക മുരിങ്ങയ്ക്ക ചക്കക്കുരു തോരൻ ചേരുവകൾ മുരിങ്ങയ്ക്ക 5 എണ്ണം ചക്കക്കുരു 10 എണ്ണം ഉപ്പ് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി 1 നുള്ള് മുളക് പൊടി 1 ടീസ്പൂൺ തേങ്ങ തിരുമ്മിയത് 1/2 കപ്പ് ജീരകം 1 നുള്ള് കറിവേപ്പില കടുക് വെളിച്ചെണ്ണ എന്നിവ പാകത്തിന് തയ്യാറാക്കുന്ന വിധം മുരിങ്ങയ്ക്ക നീളത്തിൽ മുറിച്ച് നെടുകെ പിളർക്കുക ചക്കക്കുരു തൊലി കളഞ്ഞ് നെടുകെ പിളർക്കുക തേങ്ങ വെളുത്തുള്ളി ജീരകം മുളക് പൊടി മഞ്ഞൾപ്പൊടി കറിവേപ്പില ഇവ ചതച്ച് അരയ്ക്കുക മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും അല്പം വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കുക വെന്ത ശേഷം ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് വറ്റൽമുളക് കറിവേപ്പില എന്നിവ ഇട്ട് മൂപ്പിച്ച ശേഷം വെന്ത കഷ്ണങ്ങളിടുക അതിൽ ചതച്ചു വെച്ച കൂട്ടിട്ട് അല്പനേരം അടച്ചു വയ്ക്കുക കൂട്ട് വെന്ത ശേഷം നല്ലതുപോലെ ഇളക്കി വെള്ളം തോർത്തിയെടുക്കുക ഇടിച്ചക്ക തോരൻ ചേരുവകൾ ഇടിച്ചക്ക 2 മഞ്ഞൾപ്പൊടി 1 നുള്ള് വറ്റൽമുളക് 3 എണ്ണം മുളക് പൊടി 1 ടീസ്പൂൺ ജീരകം 1 നുള്ള് വെളുത്തുള്ളി 2 അല്ലി കടുക് ഉഴുന്നുപരിപ്പ് കറിവേപ്പില പാകത്തിന്
തയ്യാറാക്കുന്ന വിധം ഇടിച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക ഇവ കുറച്ച് വെള്ളത്തിൽ വേവിക്കുക വെന്ത് വരുമ്പോൾ അല്പം ഉപ്പ് ചേർക്കുക മഞ്ഞൾപ്പൊടി മുളകുപൊടി ജീരകം വെളുത്തുള്ളി കറിവേപ്പില എന്നിവ ചതച്ചെടുക്കുക വെന്ത കഷ്ണങ്ങൾ കടലിൽ വെച്ച് തല്ലിയെടുക്കുക ശേഷം ചക്കയും കഷ്ണങ്ങളും തമ്മിൽ യോജിപ്പിക്കുക ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് ഉഴുന്ന പരിപ്പ് വറ്റൽമുളക് കറിവേപ്പില എന്നിവ ഇട്ട് മൂപ്പിക്കുക ഇവ മൂത്ത് വരുമ്പോൾ കൂട്ട് കലർന്ന ചക്ക ചീനച്ചട്ടിയിലാക്കി കൂട്ട് വേവിച്ച ശേഷം വെള്ളം തോർത്തിയെടുക്കുക കോളിഫ്ലവർ തോരൻ രണ്ട് ചേരുവകൾ കോളിഫ്ലവർ കാൽ കിലോ സവാള മൂന്നെണ്ണം പച്ചമുളക് അഞ്ചെണ്ണം കടുക് കറിവേപ്പില വെളിച്ചെണ്ണ ആവശ്യത്തിന് തേങ്ങ തിരുമിയത് കാൽ കപ്പ് കുരുമുളക് ഒരു ടീസ്പൂൺ